അവിടെ ഒരു കാട്ടിലൊരനക്കം, ഒരു കാമുകനും കാമുകയും. സംഭവം സൂപ്പറാണ്, നല്ല തണുപ്പുണ്ട്, AC റൂമിലിരിക്കുന്ന പോലെയാണ്. ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്ന എറണാകുളം ജില്ലയിലെ പിറവത്തിന് സമീപമുള്ള പാമ്പാക്കുട എന്ന ഒരു ഗ്രാമത്തിലാണ്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. ഇപ്പം നമ്മുടെ പുറകിൽ കാണുന്ന അരീക്കൽ വെള്ളച്ചാട്ടമാണ്. ഇവിടെ അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. ₹10 രൂപയാണ് ഇവിടെ പ്രവേശന പാസ്. അതുമാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഡ്രസ്സിംഗ് റൂമും അത്യാവശ്യം ടോയ്ലറ്റ് സൗകര്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാണെങ്കിലും അടിപൊളിയാണ്. ഇതാ ഭാഗത്തായിട്ടാണ് വെള്ളച്ചാട്ടം. ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇപ്പം മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവാണ്, എങ്കിലും അടിപൊളിയാണ്. ഇവിടം വരെ വന്നാൽ ഒരു ദിവസത്തെ ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അരുവിക്കൽ വെള്ളച്ചാട്ടം പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷേ 2014 ഇത് ഒരു ടൂറിസം സെൻ്ററായിട്ട് പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇവിടെ നടയൊക്കെ കെട്ടി അടിപൊളിയായിട്ട് സെറ്റപ്പാക്കി. ഇപ്പോൾ 2018 മുതൽ ഇവിടെ ₹10 പാസ് വെച്ചിട്ടാണ് ഇവിടെ സംഭവം തുടങ്ങിയേക്കുന്നത്. ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുട്ടപ്പം വെള്ളമുള്ളൂ. അപ്പോൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഇറങ്ങി കുളിക്കാം. അടിപൊളിയാണ്. പാവങ്ങളുടെ ഒരു വീഗാലാൻഡ് തന്നെയാണ് ഈ അരീക്കൽ വെള്ളച്ചാട്ടം. പ്രകൃതിയോടൊപ്പം ഒരു ദിവസം നിൽക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ല സ്ഥലമാണ് ഈ അരീക്കൽ വെള്ളച്ചാട്ടം. ഇതൊരു റബ്ബർ തോട്ടത്തിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സൂപ്പറാണ്. നല്ല തണുപ്പാണ്. വളരെ കാം ആൻഡ് ക്വയറ്റാണ്. സുഹൃത്തുക്കളോടൊപ്പമോ കാമുകിയോടൊപ്പമോ വീട്ടുകാരോടൊപ്പമോ കുട്ടികളോടൊപ്പമോ ഒക്കെ ഇവിടെ വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. നമ്മളിപ്പം അരീക്കൽ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയുള്ള ഒരു ഗുഹയ്ക്കകത്താണ്. അടിപൊളിയാണ്, കണ്ടോ. സംഭവം സൂപ്പറാണ്, നല്ല തണുപ്പുണ്ട്. AC റൂമിലിരിക്കുന്ന പോലെയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരിക. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, നല്ല സ്ഥലമാണ്. ₹10 രൂപയേ ഉള്ളൂ. ₹10 കയറി വരുമ്പോൾ സെക്യൂരിറ്റിയിലേക്ക് കൊടുത്താൽ നമുക്ക് ഇവിടെ ഇരിക്കാം ഒരു ദിവസം ഫുള്ള്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും പോരെ. ദൈവമേ, ഇനി ഇറങ്ങണമെങ്കിൽ 101 ഫയർഫോഴ്സ് വിളിക്കുന്നു. അവിടെ ഒരു കാട്ടിലൊരനക്കം, ഒരു കാമുകനും കാമുകയും. ഇതൊക്കെയാണ് നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രത്തിന് ഇപ്പോഴത്തെ കുഴപ്പം. അതൊക്കെ സഹിക്കണം. അപ്പോൾ ഈ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ രസമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത്യാവശ്യം കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇവിടെ തോർത്തൊക്കെ വേണം മേടിക്കാൻ കിട്ടും. സെക്യൂരിറ്റിയോട് പറഞ്ഞു കഴിഞ്ഞാൽ തോർത്ത് മേടിക്കാൻ കിട്ടും. അത്യാവശ്യം നല്ല സുരക്ഷിതമാണ് ഇവിടെ. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.